കുമളിയിലാണ് പ്രാവശ്യം ശബരിമല സീസൺ നേരത്തെ ആരംഭിച്ചു തുലാമാസത്തിൽ തന്നെ ഇവിടെ കണ്ട വണ്ടി കിടക്കുന്നുണ്ടോ മലയ്ക്ക് പോയിട്ട് വന്ന അയ്യപ്പന്മാരുടെ ഒക്കെ ഇപ്പൊ ചിപ്സ് ഒക്കെ അടിക്കുന്നുണ്ടോ ചിപ്സ് ഫ്രഷായിട്ട് ചിപ്സ് മാത്രല്ല കേട്ടോ, ഇവിടെ മസാല ഐറ്റംസ് ഒക്കെ ഉണ്ട്. ബദാം പരിപ്പ്, ചിപ്സ് വറക്കുന്നുണ്ട്. ഇവിടെ എല്ലാം ചിപ്സ് കച്ചവടം തടുപൊടി വെച്ചോണ്ടിരിക്കുകയാണ്. ഇവിടെ അതെ, അയ്യപ്പന്മാരുടെ കച്ചവടം. പോലെ ചോക്ലേറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ, മസാല ഐറ്റംസ്, ചുക്കൊക്കെ കണ്ടോ. നമുക്കിനി കുറച്ച് അപ്പുറത്തേക്ക് മാറിപ്പോവാം. നല്ല പേരക്ക ഉണ്ടോ? ഞാൻ ഏതായാലും ഒരു കിലോ വാങ്ങിച്ചു കേട്ടോ. തമിഴ്നാട്ടിലെ നാടൻ പേരക്ക. തേക്കടിക്ക് അവരെ എത്തി കേട്ടോ. ആ വഴിക്ക് അങ്ങോട്ട് പോയാൽ തേക്കടിക്ക് പോവാം. തേക്കടിക്കവലയിലെ പള്ളിയാണ്. ഇതൊക്കെ ഒത്തിരി വർഷം പഴക്കമുള്ള പള്ളികളാണ്. ഈ റോഡൊക്കെ ഓരോ കാലത്ത് ഭയങ്കര തിരക്കുണ്ടായിരുന്നു, ഇപ്പം അത്ര വലിയൊരു തിരക്കൊന്നുമില്ല. ഇവിടുത്തെ കടകളിലൊക്കെ ഉണ്ടോ ഒത്തിരി നല്ല, ഈ വിദേശികളൊക്കെ ഇവിടെ വരുമ്പോൾ അവരൊക്കെ ഇത് കൂടുതൽ വാങ്ങിക്കുന്നത്. ഇങ്ങനത്തെ തുണികളൊക്കെ നമ്മൾ ഫോർട്ട് കൊച്ചിയിലൊക്കെ പോയി ഇതുപോലെ ഒത്തിരി കിട്ടുമേ, ഒത്തിരി കാണാനും പറ്റും. ഇവിടെ ഒരു ബജ്ജിക്കടയൊക്കെ ഉണ്ട്, കച്ചവടത്തിനൊക്കെ ആൾക്കാർ കുറവാന്നേ ഉള്ളൂ. ഇവിടെ കുമളിയിലെ ഒരു ഓർത്തഡോക്സ് പള്ളി കാണാം കേട്ടോ, എന്ത് ഭംഗിയാതെ കാണാൻ നോക്കി. ഇവിടെ ഒരു കടയിലെ കുറേ കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട്, പല പല ശില്പങ്ങളൊക്കെ. ഇതൊക്കെ കാണാൻ ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ. നോക്കി കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കി. ഒരു കൃഷ്ണൻ്റെ ശില്പം, അതുപോലെ കുറേ മണിയുള്ള ലൈറ്റുകളൊക്കെ ഉണ്ട്. തേക്കടിയിലേക്ക് നമ്മൾ പോകുന്നതിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ് ഇത് കേട്ടോ. ആ ഇല്ലിയൊക്കെ ഇങ്ങോട്ട് ചാഞ്ഞ് നിൽക്കുന്നു. ഇതിനിടെ കൂടെ ബസ്സുകൾ, ഇത് ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ബസ്സാണ്, തേക്കടിക്ക് പോയിട്ട് വന്നോ. ഇവിടെ കുറച്ച് ആൾക്കാർ ഇരിപ്പുണ്ട് കേട്ടോ, അതിൻ്റെ മുകളിലൊക്കെ കയറി ഇരിക്കുന്നുണ്ടോ അവന്മാർ. ഒരു കുഞ്ഞൻ താഴെ ഇരിപ്പുണ്ട്. ആ അത് ആ അവിടെ തന്നെ ഇരിപ്പുണ്ട് താഴെ. ഇവിടെയും കുറച്ച് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ആയിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് കാണാം ഈ കടയിലൊക്കെ കേട്ടോ. കുറേ ആഭരണങ്ങളും അതൊക്കെയാണേ ഉണ്ടോ, ആ ഷോക്കേസിലൊക്കെ ഇരിക്കുന്നുണ്ടോ. അതുപോലെ കരകൗശല വസ്തുക്കളൊക്കെ, ഡ്രസ്സുകളുണ്ട്. ഇവിടെ കണ്ടോ നല്ല മനോഹരമായിട്ട് ആ മൂക്കളച്ചാത്തി പൂക്കളെല്ലാം കൂടെ താഴെ കിടക്കുവാണേ. അതിൻ്റെ കുറേ മരം ഇവിടെ ഉണ്ട്. അമ്പാടിക്കവലയാണ് തൊട്ടപ്പുറത്തുള്ളത്. ഇനി സൈഡിലൊക്കെ കുറേ റിസോർട്ടുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കടയിലുണ്ട് കേട്ടോ കുറേ തുണിത്തരങ്ങളും അതുപോലെ ആഭരണങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ നല്ല അടിപൊളി ഡ്രസ്സ് കിടക്കുന്നത്. പക്ഷേ ഇത് നമുക്കൊന്നും അത്ര ഇഷ്ടപ്പെടുകയില്ല, വിദേശികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അമ്പാടിക്കവലെ ഓഫ് റോഡ് ജീപ്പൊക്കെ കിടക്കുന്നുണ്ടോ. അവർ ഇവിടുന്ന് വരുന്ന സഞ്ചാരികളെയും കൊണ്ട് സത്രത്തിനും അവിടെ ഇവിടെയൊക്കെ ട്രിപ്പ് പോകും കേട്ടോ. സത്രം പോവും, അവർ അതിൻ്റെ അപ്പുറം പിന്നെ പരുന്തുംപാറ പോവും, എങ്ങോട്ട് വിളിച്ചാലും അവർ പോവും. നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന ഈ റിസോർട്ടുണ്ടല്ലോ എപ്പോഴും നല്ല കാഴ്ചയാണ്. കാരണം ഇത് മലബാറിൽ നിന്നും വെട്ടുകല്ല് കൊണ്ടുവന്നിട്ടുണ്ടാക്കിയ ഒരു കെട്ടിടമാണ്. ഒരു കാലത്ത് ഈ റോഡിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇപ്പം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അപ്പുറത്തോട്ടുള്ള ആ തേക്കടിയിലേക്കുള്ള അവരുടെ ട്രിപ്പ് തുടങ്ങിയ പിന്നെ, ബസ് ട്രിപ്പ് തുടങ്ങിയ പിന്നെ ഈ വഴിക്ക് വലിയ ആളില്ല. അല്ലെങ്കിൽ ഇവിടെയൊക്കെ വണ്ടി ഇങ്ങനെ ക്യൂ കിടക്കുമായിരുന്നു. ആ കടയിൽ നല്ല ഒത്തിരി ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു കടയിലെ ഒത്തിരി ശില്പങ്ങളൊക്കെ കണ്ടോ.
ഇതൊക്കെ ഒരുപാട് ശില്പങ്ങളുണ്ട് കേട്ടോ. ബുദ്ധനുണ്ട്, ആനയുണ്ട്, കഥകളിയുണ്ട്. ഉള്ളിയിലെ വളരെ പേരുള്ള റിസോർട്ടാണിത്. റേഞ്ചർ വുഡ് എന്ന് പറഞ്ഞ റിസോർട്ടാണ്. ഒത്തിരി ഭംഗിയുള്ള റിസോർട്ടാണ്. ഇവിടെ ഇതിൻ്റെ ഫ്രണ്ട് അവിടെയൊക്കെയാണ്. ഇവിടുന്ന് ഇനി കുറച്ച് മുന്നോട്ട് പോയാൽ തേക്കടി ഗേറ്റ് എത്തുവേ. ഇതുണ്ട്, ഓരോ കോട്ടേജൊക്കെ ഇരിക്കുന്നുണ്ട്. എന്ത് ഭംഗിയാന്ന് വെച്ചാൽ കാണാൻ. ഇതാണ് തേക്കടി ഗേറ്റ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്താണ്. ഇന്നൊരു 4 കിലോമീറ്റർ അങ്ങോട്ട് പോയാൽ തേക്കടി എത്തുവേ. ഇവിടുന്ന് നടന്നു പോവുക ചെയ്യാം കേട്ടോ. ടിക്കറ്റ് എടുത്ത് നടന്നു പോകാം. അവിടെ ഇലക്ട്രിക് വണ്ടിയുണ്ട്, അതിന് വേണമെങ്കിൽ പോകാം. ഇപ്പം നമ്മൾ നിൽക്കുന്നത് തേക്കടി അമ്പാടിക്കവലയാണ്. ഇവിടുന്ന് ജംഗ്ഷൻ വലത്തോട് തിരിഞ്ഞ് പോയാൽ കുമളി ബസ് സ്റ്റാൻഡിലോടൊക്കെ പോകും. ഇടത്തോട്ട് പോയാൽ നമ്മൾ നേരത്തെ ഇങ്ങോട്ട് വന്ന വഴി. ഇവിടെയൊക്കെ ഒരാളിന് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. വിദേശികൾ എന്തേരം വന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമായി തോന്നുന്നത്. ഇപ്പോൾ നമ്മൾ കാണാൻ പോലുമില്ല ഇവിടെയൊന്നും സായിപ്പുമാരെ ഒന്നും. ഇവിടെ ഒരു മരം പൂത്ത് നിൽക്കുന്നുണ്ടോ. പൂക്കൾ എന്ത് ഭംഗിയാന്ന് നോക്കിയത് കാണാൻ. അത് നിറച്ചും പൂക്കളാണ്. ഈ കുമളി തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്നതുകൊണ്ടേ നമുക്ക് തമിഴ്നാട്ടിലെ ഏതെങ്കിലും ഒരു സ്ഥലമാണെന്നേ തോന്നുള്ളൂ കേട്ടോ. അവിടെ അവരുണ്ടോ ക്ലീനിങ് പ്രവർത്തനങ്ങളൊക്കെ. കുമളിയിൽ അതൊക്കെ ഇഷ്ടംപോലെ നടക്കുന്നുണ്ടേ. ഈ അയ്യപ്പ സീസണൊക്കെ ആയതുകൊണ്ട് വഴിയിലൊക്കെ എപ്പോഴും ചപ്പും ചവറും വരും. അതൊക്കെ ഈ ഹരിത സംഘങ്ങളൊക്കെ നടന്ന് ഒഴിവാക്കും. കുമളി ബസ് സ്റ്റാൻഡ് ഇവിടെ തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്നതുകൊണ്ട് എപ്പോഴും തിരക്കുള്ളൊരു ടൗണാണ്. കുമളി തമിഴ്നാട് ചെക്ക് പോസ്റ്റ്. നമ്മുടെ ഒരു KSRTC അവിടെ നിർത്തിയിട്ടിരിക്കുന്നുണ്ട്. അത് തമിഴ്നാട്ടിൽ ഇങ്ങോട്ട് വന്നതാണ്. എക്സൈസിൻ്റെ ചെക്കിങ്ങിന് വേണ്ടി അവിടെ നിർത്തിയേക്കുന്നതാണ്. ഇവിടെ ഇത് അടിപൊളി ചെരുപ്പുകളൊക്കെ കേട്ടോ. വിലക്കുറവാന്ന് തോന്നുന്നു. ചെരുപ്പിൻ്റെ വിലയൊന്നും ചോദിക്കാതെ. ചെരുപ്പൊക്കെ എന്നാ വിലയാ? 100-200 കൊള്ളാം കേട്ടോ. വീട്ടിലൊക്കെ ഇട്ടുകൊണ്ട് നടക്കാം. നല്ല അടിപൊളി ചെരുപ്പാണല്ലോ. ഇതൊക്കെ 100-200 ചെരുപ്പ് മാത്രല്ല കേട്ടോ. ഇത് കേട്ടോ ലോഷനൊക്കെ ഉണ്ട്. ലോഷനുണ്ട്, കൊണ്ട് നടക്കുന്ന ഉടുപ്പുണ്ട്. രണ്ടുടുപ്പ് 300. അത് വേറൊരു വൈകില്ല അല്ലേ. അതുപോലെ ഉടുപ്പൊക്കെ കൊണ്ട് നടന്ന് വെക്കുന്ന കേട്ടോ. 300 ഉടുപ്പിന്റെ വില കൊള്ളാട്ടോ. നല്ല അടിപൊളി ഉടുപ്പാ. ഇവിടുന്ന് ഇപ്പൊ പമ്പയ്ക്കൊക്കെ ബസ് ഉണ്ട് കേട്ടോ. ശബരിമല സീസണൊക്കെ ഇങ്ങനെ മുറുകെയുള്ള കാരണം പമ്പയ്ക്ക് ഇടയ്ക്കൊക്കെ വണ്ടിയുണ്ട്. ഇപ്പൊ എറണാകുളം വണ്ടി ആ കിടക്കുന്നത്. കുമളിയിലെ ടാക്സി സ്റ്റാൻഡാണ് ഇത് കേട്ടോ. ഇവിടുന്നൊക്കെ ഓഫ് റോഡ് ജീപ്പും അല്ലാതെ ഒക്കെ ടാക്സി ഒക്കെ ആയിട്ട് ജീപ്പുകളൊക്കെ പോകുന്നത്. ടാക്സി സ്റ്റാൻഡിൽ വെച്ചിരിക്കുന്ന ഒരു പരസ്യം കേട്ടോ. നമ്മുടെ സത്രത്തിലെ ഉള്ള മലനിരകളൊക്കെയാണ്. അങ്ങോട്ടൊക്കെ ഇവിടുന്ന് ഒരു ട്രിപ്പുണ്ട്. ടാക്സി സ്റ്റാൻഡിന് വേണ്ടി തന്നെ ഒരു പെട്രോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടിരിക്കുവാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ വഴിക്ക് ചെന്നിട്ട് റൈറ്റ് കയറിപ്പോ കേട്ടോ. പല ദിവസത്തേക്ക് പോയ എറണാകുളം, മൂന്നാറ്, കട്ടപ്പന ഒക്കെ നേരെ പോയാൽ തിരുവനന്തപുരം, കോട്ടയം, എറണാകുളം അങ്ങനെയും പോകും. കൊല്ലമൊക്കെ പോവേ. ഇവിടെ ബസ് സ്റ്റാൻഡിൻ്റെ അകത്താണ് കേട്ടോ ഓട്ടോ സ്റ്റാൻഡുള്ളത്. പുറത്ത് ടാക്സി കാറിൻ്റെ സ്റ്റാൻഡൊക്കെയാണ് ഈ കാണുന്നത്. ഇപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ചെറിയ തിരക്കൊക്കെ ഉണ്ട്. ഈ ശബരിമലയ്ക്ക് പോയിട്ട് വന്നവരുടെയും ഒക്കെ ആയിട്ട്. പിന്നെ പണിക്കാരുടെ ഒരു തിരക്കുണ്ട്. ചെരുപ്പിൻ്റെ വിലയൊന്നും ചോദിക്കാതെ. ചെരുപ്പൊക്കെ എന്നാ വിലയാ? 100-200 കൊള്ളാം കേട്ടോ. വീട്ടിലൊക്കെ ഇട്ടുകൊണ്ട് നടക്കാം. നല്ല അടിപൊളി ചെരുപ്പാണല്ലോ. ഇതൊക്കെ 100-200 ചെരുപ്പ് മാത്രല്ല കേട്ടോ. ഇത് കേട്ടോ ലോഷനൊക്കെ ഉണ്ട്. ലോഷനുണ്ട്, കൊണ്ട് നടക്കുന്ന ഉടുപ്പുണ്ട്. രണ്ടുടുപ്പ് 300. അത് വേറൊരു വൈകില്ല അല്ലേ. കുമളി ടൗണിൻ്റെ കാഴ്ചകൾ ഇതൊക്കെയാണ് കേട്ടോ. ഒരു കാലത്ത് കുമളിയിൽ ഏറ്റവും ഹൈറ്റ് ഉള്ള ഒരു കെട്ടിടമായിരുന്നു ഈ കാണുന്നത്, രേവതി ഇന്റർനാഷണൽ. ഇപ്പം നമ്മൾ
ഒന്നാം മൈൽ പത്തുമുറി റോഡിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇതിന് കുറച്ച് മുന്നോട്ട് പോയാൽ റോസ് പാർക്ക് എന്ന് പറഞ്ഞൊരു പാർക്കൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഒട്ടകത്തലമേടും കുമളിയും വ്യൂ പോയിന്റും ഒക്കെയാണ് കാണുന്നത്. അതിൻ്റെ മുകളിലൊക്കെ പോയി നമ്മൾ പല പ്രാവശ്യം വീഡിയോ എടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഈ റോഡിലെ ഒന്നാം മൈലിൽ നിന്ന് ഈ റോസ് പാർക്കിൻ്റെ അവിടം വരെ എപ്പോഴും മിക്കവാറും നല്ല തിരക്ക് വരുന്നതാണേ. ഇപ്പോൾ അവധിയൊന്നും അല്ലാത്തതുകൊണ്ടാണ്, ശനി ഞായറൊക്കെ വന്നാൽ നല്ല തിരക്കാണ്. കുമളി വ്യൂ പോയിന്റിൻ്റെ കാഴ്ചകൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് കുറച്ചുകൂടെ അടുത്ത് കാണാൻ പറ്റി. ഇതാണ് റോസ് പാർക്കിൻ്റെ എൻട്രൻസ് കേട്ടോ. നമ്മളിവിടെ കുറച്ച് സോളാർ ലൈറ്റുകളൊക്കെ വെച്ചിട്ടുണ്ടേ. അതിലൊരു ലൈറ്റാണ് ഈ ഇരിക്കുന്നത്. പുതിയ ബോർഡൊക്കെ വെച്ചല്ലോ ഇവിടെ. ഇപ്പം ആളൊക്കെ കുറവായിരിക്കും, എന്ന് വെച്ചാൽ ഇപ്പം അവധിയൊന്നുമല്ലല്ലോ. അത് കാരണമേ മനോഹരമായ പൂക്കൾ, ഈ ഒരു കളറുള്ള പൂക്കൾ കുറേ ഉണ്ട് ഇവിടെ കേട്ടോ. ഈ ചെടിയുടെ പേര് നമുക്കറിയില്ല. അപ്പം നമുക്ക് അങ്ങോട്ട് പോയി ഗാർഡനൊക്കെ ഒന്ന് കണ്ടുവരാവേ. അടിപൊളിയൊരു പാർക്കാണ്. ഇതാണ് ഇവരുടെ ഫ്രണ്ട് ഓഫീസ് കേട്ടോ. തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണ് ഒരു കാള. ഇവിടെ ഒരുപാട് റൈഡുകളും നമുക്ക് കാണാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ജലചക്രത്തിൻ്റെ മോഡലൊക്കെ ചെയ്തേക്കുന്നത്. ഒരു താമരക്കുളമുണ്ട്, ഒരു വള്ളമുണ്ട്. താമരക്കുളം കണ്ടോ, ഇപ്പോൾ പൂക്കളൊന്നും പിരിഞ്ഞിട്ടില്ല. രാവിലെയൊക്കെ വരുവാണെങ്കിൽ നമുക്ക് പൂക്കളുണ്ടെങ്കിൽ കാണാൻ പറ്റുവേ. ഇവിടെ മനോഹരമായൊരു ചിത്രശലഭത്തിൻ്റെ ഒരു ചെറിയ സ്റ്റാറ്റു ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഫോട്ടോ എടുക്കാം ഇവിടെ നിന്ന്. ഈ തോണിയുടെ അടുത്തോടെ നമുക്ക് അങ്ങോട്ട് ഒന്ന് പോയോളാം. പിള്ളേർക്ക് കളിക്കാനുള്ള ഒരുപാട് റൈഡുകളൊക്കെ ഇവിടെ ഉണ്ട്. പിള്ളേർക്കും വലിയവർക്കും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയും ചാടിക്കളിക്കാവുന്നൊരു സംഭവമുണ്ടേ. കുട്ടികളുടെ ഒരു കളിസ്ഥലമാണ് ഇത് കേട്ടോ. ചെറിയ രീതിയിലുള്ള ബോട്ടിങ്, വലിയ അപകടമില്ലാത്ത രീതിയിലുള്ള പരിപാടികളാണ്. ചെറിയ ബോട്ട്, പെഡൽ ബോട്ട്. ഇവിടെയൊക്കെ തമിഴ്നാട്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. ഇന്നൊക്കെ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് അധികം ആളില്ല. ഒരു ആമ്പൽക്കുളവും ഉണ്ട് കേട്ടോ. ഈ പൂക്കളൊക്കെ കാണണമെങ്കിൽ രാവിലെ നമ്മൾ പറഞ്ഞു. ഇവിടെ ഒരു ഹട്ടുണ്ട്. ഈ ഹട്ടിൽ ഒരു റാന്തലുണ്ട്, ഒരു മൺകലമുണ്ട്, പിന്നെ ഒരു ഓലക്കുടലായിട്ടിങ്ങനെ ചെയ്തേക്കുവാണ്. ഇവിടെ ഒരു സാമ്പിളായിട്ട് നെൽകൃഷിയൊക്കെ നടത്തുകയാണ്. നെല്ലൊക്കെ ഇങ്ങനെ അതിൽ കുറച്ച് കിടപ്പുണ്ട്. നോക്കിയാൽ രണ്ടു മൂന്ന് മൺകലം വെച്ചിരിക്കുന്നത്. നെൽക്കതിരുകളുണ്ടോ. ഒരു കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു നെൽകൃഷി. ഇവിടെ പെഡൽ ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ. അവിടെ ഒരു ആമയുടെ ശില്പം ഉണ്ടാക്കിയിരുന്നു. ഒരു മരം അതിനകത്ത് ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ്. അതിനകത്തൊരു റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ടേ. ചായ, കാപ്പി, ചെറുകടി, ബിരിയാണി ഐറ്റംസ്, അങ്ങനെ എന്തൊക്കെ ഒരുപാട് പരിപാടികളുണ്ട്. ഇങ്ങോട്ടൊക്കെ ഒരുപാട് ഫോട്ടോ പോയിന്റുകളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം അടിപൊളി ഫോട്ടോ പോയിന്റുകളാണ്.
ഈ പാലത്തെ കൂടെ നമുക്ക് അക്കരയ്ക്ക് കടക്കാൻ പറ്റും. അവിടെയും ഒരു ഫോട്ടോ പോയിന്റ് ഒക്കെ ഉണ്ടേ. ഇവിടെയൊക്കെ ഇന്ന് നമുക്ക് കാഴ്ചകൾ കാണുമ്പോളേ ആ പെഡൽ ബോട്ടൊക്കെ ഇതിലിങ്ങനെ ചവിട്ടി തുഴഞ്ഞു വരുന്നതൊക്കെ കാണാൻ ഒത്തിരി ഭംഗിയാണ്. ഇത് കണ്ടോ, ആ കരയ്ക്ക് നിൽക്കുന്ന എല്ലാം അരളിപ്പൂക്കളാണ്. ഇതിന് ചുറ്റോടുറ്റും ഒരുപാട് പൂക്കളും ഒത്തിരി ഭംഗിയുണ്ട് ഇതിനകത്ത് കാണാനായിട്ട്. ഇവിടെ ഒരു ആന കിടപ്പുണ്ട് കേട്ടോ, പടയപ്പൻ. പടയപ്പൻ മൂന്നാറിൽ നിന്ന് ഇവിടെ വന്ന് കിടക്കുക. ഇതിനെ ഇതുപോലെ നിർമ്മിച്ച ഒരു ശില്പി എന്തായിരിക്കും അല്ലേ. ഇവിടെ പിന്നെ ഒരു കുടിലൊക്കെ ഉണ്ടേ. കുടിലിനകമൊക്കെ ഇപ്പൊ ഇച്ചിരി ചോരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ വന്ന് ആൾക്കാരെങ്ങനെ ഇരിക്കും. ഇരിപ്പിടമൊക്കെ ഉണ്ട് ഇതിനകത്ത്, പക്ഷെ എന്താന്ന് വെച്ചാല് ഓലപ്പര ആയതുകൊണ്ട് ചോരുന്നുണ്ട് സകലിച്ച്. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലെ ഒരുപാട് ഓലപ്പരകൾ ഉണ്ടായിരുന്നേ. അതിൻ്റെയൊക്കെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഇവർ ചെയ്തേക്കുന്നത്. ഇതിലേ ഇങ്ങനെ കുറേ നടക്കാട്ടോ, ഈ വെള്ളത്തിൻ്റെ അറമ്പൊയ്ക്കൂടെ ഇങ്ങനെ. ആനയുടെ ശില്പം ഇവിടുന്ന് കാണാനാണോ ഭംഗിയെന്ന് എനിക്കൊരു സംശയം. ഒരു ചെറിയ മുട്ടക്കുന്നിൻ്റെ മേളിൽ കയറി അങ്ങനെ അലച്ചങ്ങ് കിടക്കുവാണ്. ഇതിൻ്റെ ഉള്ളിലെ ഇവിടുത്തെ ഒരു സംഭവം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടേ. മുള്ളുള്ള ചെടികളാണ് കൂടുതലും. ഇതിലൊന്നും തൊടരുതെന്നും എഴുതിയിട്ടുണ്ട്. കൂടുതലും വിഷം ഉണ്ട് ഈ മുള്ളുകളിലെല്ലാം. അപ്പം നമ്മുടെ കയ്യിലൊക്കെ പറ്റിയാൽ നമുക്ക് ചൊറിയാനൊക്കെ തുടങ്ങും. ഇത് കുറേ ഉണ്ട് കേട്ടോ പല ഇനത്തിൽപ്പെട്ടത്. ഇതൊക്കെയാണ് വേറെ റൈറ്റ്. ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ മുള്ള ഭയങ്കരമായിട്ട് നമ്മൾ ഇങ്ങനെ കയ്യെ കുത്തിക്കറും. ഈ ചെടികളുടെ ഒന്നും പേരെനിക്കറിയില്ല കേട്ടോ. ഇതിന്റെ ഇങ്ങനത്തെ കുറെ എണ്ണം കൂടെ ഉണ്ട്, ഇല കൂടുതലുള്ള ടൈപ്പ്. അത് മുള്ളാരും ഇതിലും ഉണ്ട് ഒരു തരം മുള്ളൊക്കെ. കമ്പ് പോലെയൊക്കെ ഇരിക്കുന്ന ചെറിയ ടൈപ്പ്. ഇത് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഒരു മോഡലാന്ന് തോന്നുന്നു ആ ഒരു ടൈപ്പിലുള്ള സാധനം. ഇത് ഡ്രാഗൺ ഫ്രൂട്ടിനും ഒരു കുഴപ്പമുണ്ട്, അതിന്റെ മുള്ള നമ്മുടെ കയ്യെ പറ്റി ചൊറിഞ്ഞോണ്ടിരിക്കുവേ. പക്ഷെ ഏറ്റവും കാണാൻ ഭംഗിയുള്ളത് ഈ സെൻട്രലുള്ളത് തന്നെയാണ് കേട്ടോ. എൻ്റെ ഇത് പേര് നമുക്കറിയില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. ഇങ്ങനെ കാണുന്ന കാഴ്ചയിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയട്ടോ. ഇനി നമുക്ക് ഇങ്ങോട്ടിറങ്ങി നോക്കാം, സമയം കുറെ ആയതാ. ഇവിടെ നമ്മൾ ശരിക്കും നിന്ന് കാണുവാണെങ്കിൽ ഒരു ദിവസം മുഴുവൻ നിന്നാലും ഇവിടുത്തെ കാഴ്ചകൾ തീരത്തില്ല. അതുപോലെ ഇവിടെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതും ഒരു കയാക്കിങ്ങിൻ്റെ ഏരിയ ആണ്. കുറേ വെള്ളമുണ്ട്, പിന്നെ പെഡൽ സൈക്കിളുണ്ട് ഇവിടെ. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്തെ. കയാക്കിംഗ് സെൻറ്റർ, കയാക്കിംഗ് ബോട്ട് കിടക്കുന്നുണ്ടോ. രണ്ടു പേർക്കൊക്കെ ഇരുന്ന് പോകുന്ന ടൈപ്പാണ് ഇത്. ഈ ഒരു റൗണ്ട് ആയിട്ടുള്ള കുളമാണ്, ആ കുളത്തിന് ചുറ്റും ഇങ്ങനെ വരാവേ. ഇതിലെ അങ്ങോട്ട് കയറിയ അപ്പുറത്തൊരു റൗണ്ട് ഏരിയ ഉണ്ട്, പെഡൽ സൈക്കിൾ. ഈ സൈക്കിളിൽ ചവിട്ടി നമുക്കിതിലെ തുഴഞ്ഞിറങ്ങാം. ഒരുപാട് ആക്ടിവിറ്റീസുകളൊക്കെ ഉണ്ട് ഇതിനകത്തെ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നതിലും കുറച്ചും കൂടെ ഒരു ഗ്രീനറി ഉണ്ട്. ഇപ്പം ഒരു കാളവണ്ടി കിടക്കുന്നുണ്ട്, പഴയ കാളവണ്ടിക്കാലം. ഇപ്പോഴും നമ്മൾ തമിഴ്നാട്ടിൽ പോയ കാളവണ്ടിയൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ, നമ്മുടെ കേരളത്തിൽ അങ്ങനെ എവിടെ ഇല്ല. ഈ ബുഷ് ചെടി കൊണ്ട് ഇവിടെ ഒരു മീനിന്റെ രീതിയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ടോ. ഇത് സിപ്ലൈൻ്റെ ഒക്കെയാണേ, സ്കൈ സൈക്കിള്. ഇതൊക്കെ ഇതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുവേ. അതിനുള്ള കമ്പികളൊക്കെയാണ് കെട്ടിയിട്ടിരിക്കുന്നത്. ചെമ്പകപ്പൂ ഉണ്ടോ,
അങ്ങനെ വന്നപ്പോ ഇവിടെ ഒരാളെ ഞാൻ പെട്ടെന്ന് കണ്ടപ്പോ വിചാരിച്ചേ ഇതെന്തോ ഒരു സ്റ്റാറ്റു അങ്ങനെ എന്തെങ്കിലും സാധനം ആണെന്നാ വിചാരിച്ചേ. ഒരു കുതിരയല്ല കഴുത കുതിര അങ്ങനെ ഒരു ഇതൊക്കെയാണ്. ഇവിടെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്, കടലാസ് പൂക്കൾ ഉണ്ടോ, ഊഞ്ഞാലുകളാണേ. നമുക്ക് ഇഷ്ടമുള്ള ഊഞ്ഞാല് തിരഞ്ഞെടുത്ത് അതിലൊരു നാടാം. പക്ഷെ നിലവിൽ ഇപ്പൊ രണ്ട് ഊഞ്ഞാല് ഇവിടെ കാണുന്നുള്ളൂ. ആ കുളം കാണാൻ എന്ത് ഭംഗിയാ നോക്കി, അതിന്റെ നടുക്കായിട്ട് ഒരു സോളാർ ലൈറ്റും ഒരു ചെറിയ ഒരു ഫോട്ടോ പോയിന്റും. ഇത്രയും വലിയ ചെമ്പരത്തി പൂ കണ്ടിട്ടുണ്ടോ, നല്ല വലിപ്പമുണ്ട് കേട്ടോ. നമ്മുടെ രണ്ട് കൈ ഇങ്ങനെ വിടർത്തി വെച്ചാൽ അങ്ങനെ അത്ര വലിപ്പമുണ്ട്. ഇതെല്ലാം മാതളമാണ് നിൽക്കുന്നത് കേട്ടോ, മാതളം നാടകത്തിന്റെ തൈകൾ. കൊച്ചു ചെമ്പരത്തി പൂ. ഈ ഒരു ചെമ്പരത്തിയെ കുറെ പൂക്കളുണ്ട്. ഇതൊരു വേറിട്ട വെറൈറ്റി ചെമ്പരത്തിയാണ്. നമുക്ക് ഈ വഴിക്ക് അപ്പുറത്തോട്ട് പോകാം കേട്ടോ. റോസ് ചെമ്പരത്തി ഉണ്ട്, ചുവന്ന ചെമ്പരത്തി ഉണ്ട്. ഇവിടെ ഒരു റോസ് ചെമ്പരത്തി പൂ നിൽക്കുന്നു. ഇത് റോസും ചുവപ്പും കൂടെ മിക്സ് ആയിട്ടുള്ളതാണേ. ഇവിടെ ഒരു കാട്ടുപോത്ത് നിൽക്കുന്നുണ്ടോ, കണ്ടാൽ ഒറിജിനൽ കാട്ടുപോത്ത് തന്നെ കേട്ടോ. ഇതിനെ ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത ശില്പിയെ സമ്മതിക്കണം. എന്നാ ദേഷ്യത്തിലാവ് നിൽക്കുന്നത് നോക്കി. ആ ഒരു കുതിരവണ്ടി ഇവിടെ ഒക്കെ ഉണ്ടോ, നേരത്തെ കുതിര സവാരി അല്ലേ, ഇപ്പൊ ഇതൊരു കുതിര വണ്ടിയാണ്. ഇതിനെ കണ്ട ഒറിജിനൽ കുതിരയായിട്ട് തോന്നു, അവ നോക്കിയിരിക്കുന്നു. ഇതൊക്കെ തമിഴ്നാട്ടിലെ ഒരു രീതിയാണ്, അത് ഇവിടെയും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ അവിടെ ഒരു കാഴ്ച മറന്നുപോയി കാണാനേ. ഒരു കുതിരവണ്ടി അല്ല ഒരു കാളവണ്ടി ഇവിടെയുണ്ട്, രണ്ട് ഒട്ടകപ്പക്ഷി. ഇതിനെയും ഉണ്ടാക്കി ശില്പിയെ സമ്മതിക്കണം കേട്ടോ. ഒരു ഏറുമാടം ഇവിടെയുണ്ട്, അത് റെസ്റ്റോറൻ്റ് ആണ്. ഇപ്പുറത്തെ ഭാഗത്തു നിന്നുള്ളൊരു കാഴ്ചയാണ്. ഞങ്ങൾ ആദ്യ കാലത്ത് വെച്ചു കൊടുത്ത സോളാർ ലൈറ്റുകളൊക്കെ ഇതേ. ഇവിടെ ഒരു കുതിരവണ്ടി ഇട്ടേക്കുന്നതാണ്, ഫോട്ടോ പോയിന്റ് ആണ്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ ഇവിടെയും മുന്തിരി വളരൂ എന്നുള്ളതിനാണ്. ഇത് ഒരു മുന്തിരിപ്പന്തലാണ് കേട്ടോ. കായുണ്ടോ നോക്കാം. ആ കായുണ്ടല്ലോ, പച്ചക്കായാണ്. പണ്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുറെ സാധനങ്ങളായത് കേട്ടോ. ഇതിന്റെയൊക്കെ പേരൊക്കെ വായിച്ചെടുക്കണം, എല്ലാം പറയാൻ പറ്റില്ല. ഇവിടെ മനോഹരമായൊരു കിണറുണ്ട് കേട്ടോ, വെള്ളമുള്ള കിണറാ. ഇവരുടെ ആവശ്യത്തിനുള്ള വെള്ളം ഈ കിണറ്റിൽ നിന്നുമാണ് എടുക്കുന്നത്. തത്തമ്മച്ചെടി ഉണ്ടോ, ഇതൊന്നും ഒന്നും കാണാൻ പോലുമില്ല അവിടെ.
ആ കിണറിന്റെ ഒരു ഭംഗിയുണ്ടോ ഈ സൈഡിൽ നിന്ന് നല്ല ഭംഗിയാണ് കാണാൻ നമുക്കിങ്ങനെ ഔട്ടറിലിരുന്ന് ഫുഡൊക്കെ കഴിക്കാം കേട്ടോ രാത്രിയാകുമ്പോൾ ലൈറ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടേക്ക് ഒത്തിരി ഭംഗിയായിരിക്കും. നേരത്തെ മറന്നുപോയായിരുന്നു, ഇവിടെ കണ്ടോ കുറച്ച് പൂക്കൾ ഇങ്ങനെ തോന്നി. ഇതൊരു വെറൈറ്റി പൂവാണ് കേട്ടോ. ശരിക്കും കണ്ടാൽ തോന്നുന്നത് എന്തോ ഒരു പ്ലാസ്റ്റിക് പൂവാന്നൊക്കെ തോന്നി, പക്ഷെ പ്ലാസ്റ്റിക് ഒന്നുമല്ല. ഇത് ഞാനും ആദ്യമായിട്ട് കാണുന്നൊരു പൂവ്. ഒത്തിരി ഭംഗിയുണ്ട് ഇത് കാണാൻ. ഇതിന്റെ പേരറിയാമെങ്കിൽ പറയണേ. ഇവിടെ ചെറിയ ടേബിളൊക്കെ ഇട്ട് ഇരിക്കാനുള്ള ബെഞ്ചൊക്കെ ഇട്ട് ഫുഡൊക്കെ അവർ കൊണ്ടുതരും കേട്ടോ. അല്ല നമുക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ വന്നിരുന്ന് കഴിക്കാവേ. ഇത് ഞാൻ നേരത്തെ വന്നപ്പോൾ ഇല്ലായിരുന്നു, പുതുതായിട്ട് അവർ ചെയ്തു വരുന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് നാളത്തെ കുളത്തിലെ കാഴ്ചകളൊക്കെ കാണാം. മീൻ വേണം പിടിക്കാം, പിടിച്ചു കൊടുത്താൽ അവര് ഒന്നേ നമുക്ക് കൊണ്ടാം, അല്ലെ അവര് ഫ്രൈയോ കറിയോ ഒക്കെ ആക്കിത്തരും. ഇതൊരു ഇങ്ങനെ കാണാനാ ഭംഗിന്ന് തോന്നുന്നു അല്ലേ. ഇവിടുന്നാണ് ലൈറ്റ് അങ്ങോട്ട്. ഇവിടെ അശോകമരം പൂത്ത് കിടക്കുന്നതാണ്. ഇത് പൂവ് ഒതുങ്ങിപ്പോയി കേട്ടോ, പൂക്കളുണ്ട് ഇവിടെ. അശോകമരം പൂത്തത് കണ്ടോ, ഇതിനുള്ളിൽ കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്. ഒരു മരം നമുക്ക് കാണാം, ഇവിടെയുണ്ട് പൂക്കൾ കിടക്കുന്ന. പിന്നെ ഇവിടെ അടുത്ത് നമുക്കൊരു പൂക്കുന്നുണ്ടേ. എന്ത് ഭംഗിയാ നോക്കിയതാണ്. ഇതൊക്കെ ഒത്തിരി വർഷം പഴക്കമുണ്ട് കേട്ടോ. ഇതൊക്കെ വെച്ച് നമുക്ക് പിടിപ്പിച്ചെടുക്കണമെങ്കിൽ പിടിപ്പിച്ചെടുക്കാം. ഇവിടെ ഒരു ജലചക്രമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. ഈ നെല്ല് കണ്ടോ, അതിനകത്തോട്ട് ഇവിടുന്ന് വെള്ളം അവർ അങ്ങോട്ട് തേകുന്ന രീതിയിലുള്ളൊരു സംവിധാനമായിരുന്നു ഉണ്ടാക്കി വെച്ചത്. എന്തായാലും ഒത്തിരി ഭംഗിയുണ്ടോ അത് കാണാനായിട്ട്. ഇവിടെ ഒരു ചെറിയ കുളവും അതിലൊരുതരം ജലച്ചെടി ഇട്ടിട്ടുണ്ട്, അതിൽ പൂക്കളൊക്കെ ഉണ്ട്. ഈ തെങ്ങിലേ ഈ പുല്ലിങ്ങനെ തുറുവിട്ട് വെച്ചേക്കുന്നുണ്ടെങ്കിൽ കന്നുകാലിക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പണ്ടത്തെ കാലത്തൊക്കെ ഇങ്ങനെയിട്ട് ചെയ്തു പോകേ. എന്നിട്ട് അതിൻ്റെ അടിയിൽ നിന്ന് വലിച്ച് വലിച്ച് വലിച്ചെടുക്കും. മുകളിലിരിക്കുന്ന കുറച്ച് പുല്ലൊക്കെ നനയുള്ളൂ, അകത്തുള്ള പുല്ലങ്ങനെ നനയല്ല. കാളവണ്ടി കാണാൻ നല്ല അടിപൊളി കളറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ തമിഴ്നാട്ടിൽ പോയാൽ ഇതിങ്ങനെ അവർ ഓടിച്ചുകൊണ്ട് പോകുന്നവർക്ക് നമുക്ക് കാണാൻ പറ്റുമേ. ഈ പെഡൽ ബോട്ടിൻ്റെ സ്റ്റാർട്ടിങ് ഇവിടെ ഉണ്ടല്ലോ, നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ആ സൈഡിൽ കൂടെ ആയിരുന്നു വന്നത്. ഇവിടെയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റൊക്കെ. ഇതിൽ ഒരെണ്ണത്തിൽ നാല് പേർക്കൊക്കെ ഇരിക്കുക കേട്ടോ. ഒരു ചെടിയുണ്ട് കല്ലിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തേക്കുന്നത്, പക്ഷെ അതിൻ്റെ വേരെന്നാരും എവിടെ പോയിരിക്കുന്നതെന്ന് വെച്ചാൽ. നേരത്തെ നമ്മൾ കണ്ടിട്ട് ശ്രദ്ധിക്കാതെ പോയതാ കേട്ടോ. ഇവിടെയുണ്ടേ, ഇതിനെ മണ്ണിലത് നിൽക്കുന്ന കേട്ടോ. ഈ കല്ലിൻ്റെ ഉള്ളിൽ മണ്ണുണ്ടേ, ആ മണ്ണിലാണ് അതങ്ങനെ വളർന്നു നിൽക്കുന്നത്. ഇതാണ് നമ്മൾ പുറത്തുനിന്ന് കടന്നു വരുമ്പോഴുള്ള ആ ഒരു എൻട്രൻസ് ഗേറ്റ്. ഇതിലെ വാഹനങ്ങളൊക്കെ കാരണം മാത്രമേ ഇത് തുറക്കാറുള്ളൂ. ഇവിടെ ഒരു കാറ്റാടിയന്ത്രമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വർക്കിംഗ് ആണ് കാറ്റുള്ളപ്പോൾ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇതിലെ നടന്നാലും നടന്നാലും തീരുമല്ലോ കേട്ടോ. കുറേ ഉണ്ട് ഇത് കണ്ടോ, ഒരുതരം ചെടി പൂക്കളൊക്കെ. ഇതൊരു കാട്ടേടിയാണ് എനിക്ക് തോന്നുന്നത്, പക്ഷെ ഇതിൻ്റെ പൂ കാണാൻ ഭയങ്കര ഭംഗിയാണ്. പ്ലാസ്റ്റിക്കിൻ്റെ പൂ പോലെ തന്നെ ഇരിക്കുന്നല്ലേ. അങ്ങനെ ഇവിടെ കുറച്ചുണ്ടേ. നമ്മളാ ബോട്ടിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് പോയിന്റില്ലേ, അവിടെ നിങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇപ്പുറത്തോട്ട് ഇതിലെ ഒരു വഴിയുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഈ വൈകുന്നേരങ്ങളിലൊക്കെ നല്ലൊരു ഭംഗിയാട്ടോ ഇതിലെ
നടന്നൊക്കെ പോവാനായിട്ട്. നിങ്ങളൊക്കെ വരുവാണെങ്കിൽ ഉറപ്പായിട്ട് റോസ് പാർക്കിൽ വരണം, തേക്കടിയും കുമ്പളിയും ഒക്കെ കാണാൻ വരുമ്പോഴേ. കാരണം ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ട്, ചെടികളുണ്ട്, പിള്ളേർക്കും വലിയവർക്കൊക്കെ കളിക്കാനുള്ള റൈഡുകളുണ്ട്. ഇതിനെല്ലാം ഒരു പാക്കേജൊക്കെ ഉണ്ട്, അത് ഫോൺ നമ്പറൊക്കെ ഞാൻ കൊടുത്തേക്കാം, നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ മതി കേട്ടോ. പാക്കേജ് ഇടയ്ക്കിടയ്ക്ക് അവർ ഓഫർ ഇങ്ങനെ മാറി മാറി വരിക, അത് ഓരോ സീസണിൻ്റെ ഇടപാട് പോലെയാണ്. അപ്പം നമുക്കിപ്പോൾ കറക്റ്റായിട്ടൊരു പാക്കേജ് എന്താണെന്നൊന്നും അങ്ങനെ പറയാൻ പറ്റത്തില്ല. എങ്കിലും ഫോൺ നമ്പർ കൊടുത്തു കഴിയുമ്പോൾ അതിൽ നിങ്ങൾക്ക് വിളിച്ചു കഴിയുമ്പോൾ കൃത്യമായിട്ടും അവർ അത് പറഞ്ഞു തരും. ഇവിടുന്ന് നോക്കി ആ വെള്ളം ഇങ്ങനെ അനക്കമില്ലാതെ കിടക്കുന്നുണ്ട്. ഇതിൻ്റെ അപ്പുറം വരെ നമ്മൾ വന്നായിരുന്നേ. അത് ഇവിടെയും കണ്ടോ, ഇതിലെ ഈ പെഡൽ ബോട്ട് ഇങ്ങനെ വരുന്ന കാണാനൊക്കെ നല്ല ഒത്തിരി ഭംഗിയാട്ടോ. ഈ ചെടികളൊക്കെ ഉണ്ട്, എന്ത് ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കി. ഈ മഞ്ഞയും ചുവപ്പും കൂടെ നല്ല മാച്ചിങ് കളറാണ്. അതുപോലെ ഇത് കണ്ടു കുറച്ച് പൂക്കൾ, ഇതൊക്കെ പിന്നെ പണ്ട് നമ്മുടെയൊക്കെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഉണ്ടായിരുന്നതാണ്, ഇപ്പോഴങ്ങനെ ഇല്ലെന്നേ ഉള്ളൂ. ഇപ്പോൾ വേറെ മോഡൽ ചെടികളൊക്കെയാണ് വീടുകളിൽ വരുന്നത്. ഇവിടുത്തെ ഒരു എൻട്രൻസിൻ്റെ പാക്കേജൊക്കെയാണ് ഇത് കേട്ടോ. നിങ്ങൾ പോസ് ചെയ്തൊക്കെ നോക്കുക, നമ്മൾ ഓടിച്ച് വിടുന്നതുകൊണ്ടേ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റിലൊന്നും വന്നില്ലായിരുന്നു കേട്ടോ, ഇടയ്ക്കൊന്നും വന്നില്ല, സാധാരണ ഇതിൽ ഇടയ്ക്കല്ലേ കയറിയിരുന്നു, അങ്ങനെ ഞാൻ വന്നില്ല. നിങ്ങൾ കാഴ്ചകൾ കണ്ടോട്ടെന്ന് ചോദിച്ചാൽ, നമ്മളെ കാണിച്ചത് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് ചോദിച്ചാൽ വരാതിരുന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഈ കുമ്പളിയിലെ കാഴ്ചകളും റോസ് പാർക്കിലെ കാഴ്ചകളും ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ, അപ്പോഴല്ലേ എനിക്കിത് അറിയാൻ പറ്റുള്ളൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന്. മനോഹരമായൊരു കാഴ്ചയാണ്, എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാനിത് ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പം കുമ്പളിയിൽ വന്നു കഴിഞ്ഞാൽ റോസ് പാർക്ക് അന്വേഷിച്ചാൽ മതി, ഇങ്ങോട്ടേക്ക് വഴിയെല്ലാം കിട്ടുന്നതാണ്, ഒത്തിരി ദൂരമൊന്നുമില്ല, ഇവിടെ അടുത്തൊക്കെ തന്നെയാണ്. കുമ്പളി ടൗണിന് തേക്കടിക്കൊക്കെ അടുത്തായിട്ടാണ് റോസ് പാർക്കുള്ളത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരൊക്കെയാണ് ഈ സമയത്തൊക്കെ കൂടുതലും ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഒക്കെ അവധിയൊക്കെ വരുന്ന സമയത്ത് ഒത്തിരി ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ടൊക്കെ നിർത്തുവാണേ, ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.